അസ്സലാമലൈക്കും. ഞാൻ സാഹിദ. ഞങ്ങളുടെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ഞാനിന്ന് കുറച്ച് കോട്ടൻ്റെ എംബ്രോയിഡറി ആയിട്ടുള്ള ചിക്കൻ സീക്വൻസ് വർക്കിൻ്റെ ഫാബ്രിക് കാണിച്ചു തരാം. ഇത് ആണുങ്ങൾക്കും സ്റ്റിച്ച് ചെയ്യുക, പെൺകുട്ടികൾക്കും കുർത്ത സ്റ്റിച്ച് ചെയ്യട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ മോഡലാണിത്. പിന്നെ ആൺകുട്ടികൾക്ക് കുർത്ത സ്റ്റിച്ച് ചെയ്യണത്. ഇത് പെൺകുട്ടികൾക്കും എടുക്കുന്നുണ്ട് കേട്ടോ. കടയിൽ നിന്ന് എടുത്ത് പോകുന്നുണ്ട്. ഞാനതിൻ്റെ ഒരു വീഡിയോ ഞാൻ ലാസ്റ്റ് ഇടാം കേട്ടോ. ഒരു കല്യാണ പാർട്ടിയിൽ വന്നിട്ട് എന്താണ് ഇതിൻ്റെ എല്ലാ വെറൈറ്റികളും വന്നിട്ട് എടുത്തത്. പിന്നെ അവരടുത്ത് ചോദിച്ചിട്ട് തന്നെ കേട്ടോ വീഡിയോ എടുത്തത്. ഇതൊക്കെ 58, ചിലത് 58 ഇഞ്ച് എടുത്തുണ്ട്. ഇതൊക്കെ 48 ഇഞ്ച് എടുത്തുള്ളൂ. ഈ റെഡൊക്കെ മുറിച്ച് പോയതാട്ടാ. 250 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു യെല്ലോ കളറാണിത് കേട്ടോ. അതൊക്കെ ഇതിന് മേലൊക്കെ ഒരു സീക്വൻസ്, ചെറുതായിട്ട് സീക്വൻസുകളുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഇപ്പോഴത്തെ ഈ മെറ്റീരിയൽ, ഈ ഫാബ്രിക് ഞാൻ പറയണ്ടല്ലോ. ഇത് നല്ല കോട്ടണിലാണ് വരുന്നത് കേട്ടോ. പ്യുവർ കോട്ടനാണ്. ഏത് മെറ്റീരിയൽ ഇഷ്ടമാവണമെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇതൊരു പിന്നെ ഡാർക്ക് ബ്ലൂ ആണ്. നല്ല ഒരു ബണ്ടിലായ കാരണം കൊണ്ട്, ഒന്നിച്ചങ്ങോട്ട് ഇതാക്കിയ കാരണം കൊണ്ട് ഇതൊക്കെ ശരിക്ക് മടക്കി വെക്കൂട്ടോ. ഇനി അവർ വന്നിട്ട് എടുത്ത് നോക്കുമ്പോൾ അപ്പോൾ പിന്നെ എന്നാൽ ഈ ഇതന്നെ വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാ. അവർ വന്നിട്ടൊക്കെ വലിച്ചിട്ട് ഒക്കെ അപ്പോൾ എന്നാൽ അതന്നെ വീഡിയോ എടുക്കാൻ. ഇതൊക്കെ ഇനി ശരിക്കും മടക്കിയിട്ട് ഡിസ്പ്ലേക്ക് വെക്കണതാട്ടോ. നല്ല കവറൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് ഇനി ഡിസ്പ്ലേക്ക് വെക്കാനുള്ളതാട്ടോ. വീഡിയോ ഇഷ്ടമാണെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഇതൊക്കെ ഇത് രാഷ് കളറാണ്. എന്താണ് നല്ല ഭംഗിയുള്ള കളറാണ്. ഇത് വീഡിയോയിൽ അത്രക്ക് ഇതില്ല. ആ ഒരു മഞ്ഞ കളറ്, ഈ കളറ്, പിന്നെ ഒരു റോസ് കളറുണ്ട് അതിൽ. അത് നല്ല അടിപൊളി കളറുകളാണ്. അതൊക്കെ ഒരു ലൈറ്റ് ഒരു യെല്ലോ കളറുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള കളറാണ്. വീഡിയോയിൽ അത്രക്ക് നല്ല തെളിച്ചായിട്ട് കാണുന്നില്ല. പിന്നെ ഇതിനൊക്കെ 48 ഇഞ്ച് എടുത്തുള്ളൂ കേട്ടോ. ഇതിനൊക്കെ 250 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിന് 48 ഇഞ്ച് എടുത്തുള്ളൂ. ഇതിലൊക്കെ കുർത്തടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഏതാ വേണ്ടിച്ചെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ, നമ്മൾ അയച്ചു തരാം കേട്ടോ. ഈ കളറാണ് ഭംഗി പറഞ്ഞത്. നല്ല ഭംഗിയുള്ള കളറാണ്. എന്നാൽ ശരി, ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.